ഗായ്സ് നമ്മളിപ്പോൾ പൊക്കോട്ടിക്കാണ്. 6:55 ഗായ്സ് ട്രെയിനിൽ പോകാന്ന് പറഞ്ഞാൽ 6:51 എത്തില്ലേ. അത് ഓട്ടക്കാരനെ ഓട്ടക്കാരെ എത്തിക്കുന്നു പറഞ്ഞിട്ട് ഗായ്സ് നമ്മളപ്പോൾ കൃത്യമായിട്ട് പൊക്കോട്ടിരിക്കുകയാണ്. നമ്മൾ കൃത്യം എത്ര ഗായ്സ് 7:01 സമയമല്ലേ? ഗായ്സ് നമ്മളെ പൊക്കോട്ടിരിക്കുകയാണ്. നമ്മൾ വൈബാട് ഗായ്സ്. നമ്മളിപ്പോൾ പൊക്കോളും. നമ്മളിപ്പോൾ എത്തണം ഗായ്സ്. എത്തിയിട്ട് നേരെ വൈകിട്ട് പൊക്കോണ്ടിരിക്കുകയാണ് ഗായ്സ്. അത് ഗേറ്റ് കൂട്ടാൻ സമയം എടുത്തു. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ഗായ്സ്. എന്നാലും നമ്മൾ എത്തി നമ്മൾ റീച്ചായിട്ട് നമ്മൾ പാലക്കാട് കണ്ണൂരിൻ്റെ വണ്ടി കയറുന്നത് ഉറപ്പാണ് ഗായ്സ്.